ഹായ് ഓൾ, വെൽക്കം ടു അവർ ചാനൽ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് എൻ്റെ കയ്യിലുള്ള കുറച്ച് പ്ലാന്റ്സിനെ പരിചയപ്പെടുത്താം. അപ്പോൾ തുടങ്ങല്ലേ. സോ ഫസ്റ്റിന് നമ്മൾ കാണുന്ന പ്ലാന്റാണ് സ്പൈഡർ പ്ലാന്റ്. ഇപ്പോൾ സ്പൈഡർ പ്ലാന്റ് ഒരുവിധം എല്ലാ വീട്ടിലും കോമൺ ആയിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ എൻ്റെ കയ്യിൽ അത്യാവശ്യം ഒരു 4 വെറൈറ്റി ഓഫ് സ്പൈഡർ പ്ലാന്റ് ഉണ്ട്. അതിലിപ്പോൾ കാണുന്നത് ഉള്ളിൽ ഗ്രീൻ ആയിട്ട് പുറത്ത് വൈറ്റ് ബോർഡറിലുള്ള ലീവ്സ് ഉള്ള പ്ലാന്റാണ്. നമ്മൾ ചട്ടിയൊക്കെ നല്ല ക്ലീനാക്കി സെറ്റായി വെച്ചിരിക്കുകയാണ്. പിന്നെ ഉള്ളൊരു വെറൈറ്റി എന്ന് പറയുന്നത് ഉള്ളിൽ വൈറ്റ് വന്നിട്ട് പുറത്ത് ഗ്രീൻ ബോർഡർ വരുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ സ്പൈഡർ പ്ലാന്റ് തന്നെ ഒരു ഗ്രീനിഷ് വെറൈറ്റിയും നമ്മുടെ കയ്യിലുണ്ട്. ഈ കാണുന്നത് വളരെ ലോങ് ആയിട്ടുള്ള സ്പൈഡർ പ്ലാന്റാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ള സ്പൈഡർ പ്ലാന്റ് കളക്ഷൻ. ഇപ്പോൾ നമ്മൾ കാണുന്ന പ്ലാന്റിൻ്റെ പേരാണ് യുജീനിയ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ലീവ്സ് ടിപ്പിൽ വന്നിട്ട് റെഡിഷ് ആയിട്ടാണ് കാണാം. അതായത് അതിൻ്റെ കൂമ്പെന്ന് പറയുന്നത് റെഡ് കളറാണ്. ഇതിപ്പോൾ അത്യാവശ്യം വെയിലൊക്കെ കൊണ്ട് എന്താ ഇതായിട്ടിരിക്കുന്നുണ്ട്. ലക്കി പാമ്പാണ് നമ്മൾ ഈ പോട്ടിൽ വെച്ചിരിക്കുന്നത്. ലക്കി പാമ്പിൻ്റെ ഒരു ചെറിയ പീസ് കിട്ടിയതാണ്. അത് നമ്മൾ 3 എണ്ണമാക്കി വെച്ചു. അപ്പോൾ പുതിയതായിട്ട് ഇങ്ങനെ പൊടിച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അടുത്ത് കാണുന്നത് കലേബിയത്തിൻ്റെ ഒരു വെറൈറ്റിയാണ്. കലേബിയം നമുക്കറിയാം ചേമ്പിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ ഇവിടെ കാണുന്നത് ഗ്രീൻ വൈറ്റ് കോമ്പിനേഷനിലുള്ള പ്ലാന്റാണ്. നെക്സ്റ്റ് നമ്മൾ കാണുന്ന പ്ലാന്റാണ് സിസി പ്ലാന്റ്. സിസി പ്ലാന്റ് ഇപ്പോൾ അത്യാവശ്യം കോമൺ ആയിട്ട് വന്നിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സിസി പ്ലാന്റ് പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ലീവ്സ് പ്ലാസ്റ്റിക് പോലെയാണ് ഇരിക്കുക. നല്ല ഷൈനിങ് ആയിട്ടാണ് കാണുന്നത്. മെയിൻ്റെനൻസ് വളരെ കുറവായിട്ടുള്ളൊരു പ്ലാന്റാണ് ഇത്. സിസി പ്ലാന്റ് പറയുന്നത് വെള്ളമൊക്കെ ഒരു 2 ആഴ്ച കൂടുമ്പോഴൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഇത് ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് സെറ്റായിട്ടിരിക്കുന്നുണ്ട്. അരയിലേ വരുന്ന 2 വെറൈറ്റി ഓഫ് പ്ലാന്റ്സ് ആണ് ഈ കാണുന്നത്. ഒന്ന് ഗ്രീനിഷ് ടൈപ്പാണ്, ഗ്രീൻ പൂൾ അരയിലിയ. നെക്സ്റ്റ് വന്നിട്ട് വൈറ്റ് വെറൈറ്റിയാണ് അതിൻ്റെ. ഈ പ്ലാന്റിൻ്റെ പേര് മിൽക്കി ബാംബൂ എന്നാണ്. ഇതിൻ്റെ ലീവ്സ് വന്നിട്ടൊരു നിയോൺ കളറിൽ എന്താ വൈറ്റ് ഡോട്ട് ഡോട്ട് ആയിട്ട് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ്. ഇത് നമ്മൾ ഒരു നഴ്സറിയിൽ നിന്ന് ഒരു ചെറിയ തൈ വാങ്ങി വെച്ചതാണ്. ഇപ്പോൾ അത്യാവശ്യം ഗ്രോത്തൊക്കെ വന്ന് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. എഗ്ലോണിമയിലുള്ള പിങ്ക് സ്പ്ലാഷാണ് നമ്മൾ ഈ കാണുന്നത്. എഗ്ലോണിമ നമുക്കറിയാം അത്യാവശ്യം വെറൈറ്റീസ് ഉള്ള പ്ലാന്റാണ്. അതിലൊരു വൈറ്റ് ടൈപ്പ് നമ്മുടെ കയ്യിലുണ്ട്. അതിൽ നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കയ്യിലുള്ളൊരു വെറൈറ്റി എന്ന് പറയുന്നത് അതിൻ്റെ റെഡ് ലിപ്സ്റ്റിക്കാണ്. ഇതിന് അത്യാവശ്യം സൺലൈറ്റൊക്കെ കിട്ടി കഴിഞ്ഞാൽ നല്ല റെഡിഷ് ആയിട്ട് നിൽക്കും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മൾ നെക്സ്റ്റ് കാണുന്ന പ്ലാന്റാണ് ഫിലോഡെൻഡ്രോൺ ലെമൺ ലൈം. നല്ല വലിയ നിയോൺ ലീവ്സോട് കൂടിയിട്ടുള്ള പ്ലാന്റാണിത്. ഇത് എന്താ ഒരു ക്ലൈംബർ ആയതുകൊണ്ട് തന്നെ ഞാൻ ഒരു PVC പൈപ്പിൽ കയറൊക്കെ ചുറ്റി കൊടുത്ത് എന്താ പടർത്താനായിട്ട് വെച്ചിരിക്കുകയാണ്. അത്യാവശ്യം ഇപ്പോൾ സെറ്റായി നല്ല ഹെൽത്തി ആയിട്ട് പടർന്നുകൊണ്ടിരിക്കുകയാണിത്. നമ്മൾ ഈ കാണുന്നത് ഫിലോഡെൻഡ്രത്തിൽ തന്നെയുള്ള ഫിലോഡെൻഡ്രോം ഡൊമസ്റ്റിക്കാണ്. ഇതിൻ്റെ ലീവ്സ് നല്ല ഗ്രീനിഷ് ആയിട്ട് നല്ല ഭംഗിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ 2 ചെട്ടിയിലായിട്ട് ഞാനത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ വേറെയും കുറേ കുഞ്ഞു ചെട്ടികളുണ്ട്. അതിലന്നെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പ്ലാന്റാണിത്, മോൺസ്റ്റർ അഡൻസോണി അല്ലെങ്കിൽ സ്വിസ് ചീസ് പ്ലാന്റ്. ഇതിൻ്റെ ലീവ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നല്ല ഹോൾസ് വന്നിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ എന്താ ഇതൊരു ക്ലൈംബർ കൂടിയാണ്. നല്ല എന്താ ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിലുള്ളത് പീസ് ലിലിയാണ്. പീസ് ലിലിയുടെ 2 തൈകൾ എൻ്റെ കയ്യിൽ കിട്ടിയതാണ്. അപ്പോൾ ഞാൻ വെച്ച് സെറ്റായി വരുന്നുള്ളൂ. പിന്നെ സ്നേക്ക് പ്ലാന്റിന് ഉള്ളൊരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. പിന്നെ ഇപ്പോൾ കാണുന്ന പ്ലാന്റാണ് ഫിറ്റോണിയ. ഫിറ്റോണിയ നമുക്കറിയാം ചെറിയ പോട്ടിൽ തന്നെ നല്ല അത്യാവശ്യം ബുഷിയായിട്ട് വളരുന്ന പ്ലാന്റാണ്. ഇത് ലീവ്സൊക്കെ ഇങ്ങനെ തളിർത്ത് തളിർത്ത് നല്ല ഭംഗിയായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാണ് സിങ്കോണിയത്തിൽ വരുന്ന പിങ്ക് വെറൈറ്റി. സിങ്കോണിയത്തിൻ്റെ ഒരു പിങ്ക് വെറൈറ്റിയാണ് ഈ കാണുന്നത്. അതിൽ തന്നെ ഈ ബ്ലാക്ക് പിങ്ക് കോമ്പിനേഷൻ വരുമ്പോൾ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇൻഡോർ പ്ലാന്റ് അല്ലെങ്കിൽ അലങ്കാര ചെടികളുടെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് പ്ലാന്റാണ് മണി പ്ലാന്റ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് കോമൺ ആയിട്ട് കാണുന്ന മണി പ്ലാന്റാണ്. നമ്മൾ മണി പ്ലാന്റ് കാണുന്നത് തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ്. ഇതേ സെയിം ടൈപ്പ് നമ്മൾ വേറൊരു പോട്ടും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് എഗെയിൻ ഞാൻ PVC പൈപ്പിൽ ഹെയർ ചുറ്റി കൊടുത്തിട്ട് ക്ലൈംബ് ചെയ്യാനായിട്ട് വിട്ടിരിക്കുകയാണ്. അത്യാവശ്യം ഉഷാറായിട്ട് പഴുതന്ന് പിടിച്ച് വരുന്നുണ്ട് ആൾ.
പിന്നെ എൻ്റെ കയ്യിൽ മണി പ്ലാൻ്റെ അത്യാവശ്യം ഒരു മൂന്ന് വെറൈറ്റി ഉണ്ട്. ഇത് നമ്മൾ കാണുന്നത് കോമൺ ആയിട്ടുള്ള മണി പ്ലാൻ്റാണ്. പിന്നൊരു വെറൈറ്റി എന്ന് പറയുന്നത് നിയോൺ പോത്തോസ് എന്ന് പറയും. നല്ല നിയോൺ ലീവ്സോട് കൂടിയിട്ടുള്ള പ്ലാന്റാണിത്. നല്ല ഭംഗിയാണ് നിൽക്കുന്നതാണിത്. പിന്നെ അതിൻ്റെ ഒരു ഗ്രീൻ മണി പ്ലാന്റ് തന്നെ ഒരു ഗ്രീനിഷ് വെറൈറ്റി, ഫുൾ ഗ്രീൻ ലീവ്സാണ്. അതിലൊരു ഷെയ്ഡോ ഒന്നും ഇല്ലാണ്ട് നല്ല ഗ്രീനിഷ് ആയിട്ടുള്ളൊരു വെറൈറ്റിയും കയ്യിലുണ്ട്. നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. അതിൽ തന്നെ വേറൊരു വെറൈറ്റി ആയിട്ടുള്ള എൻജോയ് പോത്തോസ് നമ്മുടെ കയ്യിലുണ്ട്. ഇതെന്ന് പറയുന്നത് ഒരു ഗ്രീൻ വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഒരു പ്ലാന്റാണ്. നമ്മൾ ഈ കാണുന്ന പ്ലാന്റിൻ്റെ പേരാണ് റിയോ പ്ലാന്റ്. ഇത് ഒരു സ്റ്റാർ ലൈക്ക് ലീവ്സ് ഉള്ള പ്ലാന്റാണ്. അത്യാവശ്യം ചട്ടി നിറച്ച് ഇങ്ങനെ സ്പ്രെഡായിട്ട് നിൽക്കുന്നുണ്ട്. ലോ ലൈറ്റിലൊക്കെ നന്നായി വളരുന്ന പ്ലാന്റാണ്. മെയിൻ്റെനൻസൊക്കെ വളരെ കുറവ് മതി. സിങ്കോണിയം പ്ലാന്റിൻ്റെ ഒരു കളക്ഷനാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ വലിയ പോട്ടിലും ചെറിയ പോട്ടിലൊക്കെ ആയിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഓരോ പോട്ടിലും ഓരോ ടൈപ്പാണല്ലോ അതിൻ്റെ ലീവ്സ്. അതായത് സൺലൈറ്റ് കിട്ടുന്നതിനനുസരിച്ചിട്ടാണ് അതിൻ്റെ ലീവ്സിൻ്റെ കളർ. ഇതിപ്പോൾ നല്ല ഗ്രീനായിട്ട് ഇരിക്കുന്നുണ്ട് ഈ പോട്ടിൽ. ഇവിടെ നോക്കും നല്ല വൈറ്റിഷ് ആയിട്ടാണ് ഇരിക്കുന്നത്. അതായത് സൺലൈറ്റ് കുറേ കിട്ടുന്നുണ്ട്. ഒരു മീഡിയം സൺലൈറ്റ് കിട്ടുമ്പോഴാണ് ഇങ്ങനെ വെയിൻ പോലെ വൈറ്റ് വെയിൻസ് ആയിട്ട് വരുന്നത്. നല്ല ഡിമാൻഡുള്ള പ്ലാന്റാണ് സിങ്കോണിയം. ഇപ്പം നമ്മൾ ഈ കാണുന്ന പ്ലാന്റാണ് ചൈനീസ് ക്രോട്ടോൺ പ്ലാന്റ്. ഇതിൻ്റെ പ്രത്യേകത ഇതിൻ്റെ ലീവ്സ് വന്നിട്ട് താഴെ നല്ല റെഡ്ഡിഷായിട്ടാണ് ഇരിക്കുക. മേൽഭാഗം എന്താ വൈറ്റ് ഗ്രീൻ മിക്സ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. ഒരു ഗ്രാസ് വെറൈറ്റിയിൽ പെടുന്ന പ്ലാന്റാണ് ഈ കാണുന്നത്. ഇപ്പം നമ്മൾ കട്ട് ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ അത്യാവശ്യം സെറ്റായി നിൽക്കുന്നുണ്ട്. നല്ല ഗ്രീൻ ലീവ്സാണ്. പക്ഷേ ഇപ്പോൾ കുറേ നാളായതുകൊണ്ട് തന്നെ അതിൻ്റെ എന്താ സ്റ്റമ്മൊക്കെ നല്ല ബ്രൗണിഷ് ആയി തുടങ്ങി. കോഡിലൈൻ വിഭാഗത്തിൽ പെടുന്ന ചെടിയാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് അതിൻ്റെ ബ്രൗൺ ടൈപ്പാണ്. ഇതിൻ്റെ ലീവ്സ് വന്നിട്ട് നല്ല കുറേ ലൈൻ ലൈനായിട്ട് നല്ല ഭംഗിയായി നിൽക്കുന്നുണ്ട്. പിന്നെ ഓർക്കിഡ്സിൻ്റെ വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്. ഇവിടെ നമ്മൾ കാണുന്നത് അത് തന്നെയുള്ള പിങ്ക് ഫ്ലവേഴ്സോട് കൂടിയിട്ടുള്ള ചെടിയാണ്. ഇനി നമുക്ക് നമ്മുടെ കയ്യിലുള്ള കുറച്ച് ഹാങ്ങിങ് പ്ലാന്റ്സ് പരിചയപ്പെടാം. ഇത് നമ്മൾ നേരത്തെ കണ്ട ഫിലോഡെൻഡ്രോൺ ലെമൺ ലൈനിലുള്ള വെറൈറ്റി തന്നെയാണ്. നല്ല ഭംഗിയുള്ള നിയോൺ ലീവ്സാണ് ഇതിൻ്റെ പ്രത്യേകത. അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ടല്ലേ. പിന്നെ ഇത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള വാൻഡ്രിൻ ഷൂ ആണ്. ഇതിൻ്റെ ലീവ്സ് വന്നിട്ട് നല്ല പർപ്പിൾ കളറാണ്. താഴേക്ക് നല്ല ഡാർക്ക് പർപ്പിളാണ്, മേലേക്ക് നല്ല വൈറ്റ് പർപ്പിൾ കോമ്പിനേഷനിൽ വരുന്ന ലീവ്സാണ്. മെയിൻ്റെനൻസ് വളരെ കുറവ് ആവശ്യമുള്ള ചെടിയാണ് വാൻഡ്രിൻ ഷൂ. പിന്നെ ഈ പ്ലാന്റ് നമ്മളുടെ എല്ലാവരുടെയും ഹാങ്ങിങ് കളക്ഷനിലെ ഫേവറേറ്റ് ആയിട്ടുള്ള എവർഗ്രീൻ ടേർട്ടിൽ വൈനാണ്. ഇതിപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മൾ ഈ പ്ലാന്റ് വാങ്ങിയിട്ട് അതുകൊണ്ട് തന്നെ കുറച്ച് നശിച്ച് തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും നമ്മളിതിൻ്റെ പീസസൊക്കെ കട്ട് ചെയ്ത് വേറെ പോട്ടിൽ പ്രൊപ്പിഗേഷൻ വെച്ചിട്ടുണ്ട്. ഇപ്പം അതൊക്കെ വളർന്ന് നല്ല ഭംഗി തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു പ്ലാന്റാണിത്. എപ്പിസിയായി വിഭാഗത്തിൽ പെടുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് നമ്മളീ കാണുന്നത്. ബ്രൗൺ ലീവ്സോട് കൂടിയിട്ടുള്ള പ്ലാന്റാണിത്. മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലവർ ചെയ്യുന്ന ഈ പ്ലാന്റ് കണ്ടോ, കുഞ്ഞു കുഞ്ഞു മുട്ടുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ല അത്യാവശ്യം മെയിൻ്റെനൻസ് ആവശ്യമുണ്ട് ഈ പ്ലാന്റിന്. ഇത് നമ്മളുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള നിയോൺ പോത്തേഴ്സ് ആണ്. നിയോൺ പോത്തേഴ്സ് നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നത് കണ്ടില്ലേ. ഈ പ്ലാന്റിൻ്റെ പേരാണ് സ്പൈഡർ വോട്ട്. മെയിൻ്റെനൻസ് കുറച്ച് ആവശ്യമുള്ളൊരു പ്ലാന്റാണിത്. നമ്മളിപ്പോൾ ഇത്തിരി ശ്രദ്ധ കുറഞ്ഞ കുഴപ്പം കണ്ടോ. ഇതിൻ്റെ ലീവ്സൊക്കെ ഇത്തിരി ബ്രൗണിഷ് ആയി തുടങ്ങിയിട്ടുണ്ട്. വാട്ടറിംഗ് പ്രോബ്ലം ഉണ്ട്. വാണ്ടറിംഗ് ജൂവിൻ്റെ ലീവ്സ് പോലെ തന്നെയാണ് ഇതിൻ്റെ ലീവ്സ് ഇരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. സോ എല്ലാവർക്കും ഞങ്ങളുടെ കയ്യിലുള്ള ഈ ചെറിയ പ്ലാന്റ് കളക്ഷൻ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. സി യു, ബൈ.